എവിടെ തിരിഞ്ഞാലും അവന്റെ മുഖമാ. ആ മുഖം എന്നെ വേട്ടയാടുന്നു. പറ, ആരാണവൻ? സൗദാമിനിയുടെ മകൻ. സൗദാമിനിയെ ഓർമ്മയുണ്ടാവൂലേ? എന്റെ ഇളയ പെങ്ങൾ. അങ്ങ് എത്ര ശ്രമിച്ചാലും മറക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം. 30 വർഷം മുമ്പ് ഒരു സന്ധിക്ക് ശങ്കുണ്ണി അന്വേഷിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് അങ്ങ് ആദ്യമായി അവളെ കാണുന്നത്. അതൊരു തുടക്കമായിരുന്നു. നിങ്ങൾ തമ്മിൽ ലോഹിയായി. പിന്നെയുള്ള വരവ് കാര്യസ്ഥനെ കാണാനായിരുന്നില്ല. അന്നത്തെ കാലല്ലേ, ഉഗ്രപ്രതാപിയായ പയ്യാരത്ത് കാരണവർക്ക് നഷ്ടപ്പെടാൻ ഒന്നും ഉണ്ടായില്ല. പക്ഷെ എന്റെ സൗദാമിനി, അങ്ങ് സൗദാമിനിയെ കുറിച്ച് പിന്നീട് അന്വേഷിച്ചില്ല. അവൾ അമ്മയായതും ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചതും അങ്ങ് അറിഞ്ഞില്ല. പക്ഷെ ഞാൻ അറിഞ്ഞു. എന്റെ പെങ്ങള് പ്രസവിച്ച കുഞ്ഞ് പയ്യാരത്ത് പത്മാവന്മാരുടേതാണെന്ന് അങ്ങേ അറിയിക്കാൻ അവളെന്നെ അനുവദിച്ചില്ല. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന അങ്ങയുടെ കീർത്തി, ബ്രഹ്മചര്യവ്രതം അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർക്കാൻ അങ്ങയെ ജീവിതത്തിലെ സ്നേഹിക്കുന്ന എനിക്കും കഴിഞ്ഞില്ല. തറവാട്ടിലെ കുട്ടികൾ കള്ളരെന്ന് വരുത്തിയപ്പോഴും അവിടുന്ന് വഞ്ചകനെന്ന് വിശേഷിപ്പിച്ചപ്പോഴും ശങ്കുണി തിരുത്തിയില്ല. തിരുത്തിയ അക്ഷണം ശങ്കുണി നിരപരാധിയാ. പക്ഷേ തിരുത്തി എഴുതപ്പെട്ടത് അങ്ങയുടെ ചരിത്രമായിരിക്കും. തറവാട്ടംഗങ്ങളുടെ മുന്നിൽ അങ്ങയുടെ മുഖം കറുത്തുടല്ലോ. കണ്ണു അടച്ചങ്ങ് സമ്മതിച്ചു. കള്ളൻ, വഞ്ചകൻ, ഒന്നും അറിയിക്കാതെ അവനെ വളർത്തിയത്. പക്ഷേ ഒരിക്കൽ അവൾക്കത് പറയേണ്ടി വന്നു. അച്ഛനെ കാണാനുള്ള മകന്റെ ആർത്തി അങ്ങേക്കൊരു പക്ഷെ മനസ്സിലാവില്ല. ഞാനാ അവനെ വരുത്തിയത്. പക വീട്ടാനോ പയ്യാരത്തെ സ്വത്തപകരിക്കാനോ അല്ല, സ്വന്തം പിതാവിനെ ഒരു നോക്ക് കാണാൻ, ആ പാദം തൊട്ടൊന്ന് വന്നിക്കാൻ. എന്നിട്ട് തറവാട്ടെന്ന് കിട്ടിയതോ? മതി, പാപ്പ് ശങ്കുണ്ണി മാപ്പ്, എനിക്ക് രാമനാഥനെ കാണണം. എന്റെ കുഞ്ഞിനെ എനിക്ക് മതിവരോളം കാണണം. എന്റെ മകൻ എവിടെ ശങ്കുണ്ണി? മോനെ, രാമനാഥ. സന്തോഷേ, ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി ഇക്കാലത്രം കഴിച്ചുകൂട്ടി എനിക്ക്. ഇപ്പൊ ഉത്തരം കിട്ടി, തൃപ്തിയായി. അമ്മ പറയായിരുന്നു അച്ഛൻ വലിയ മനുഷ്യനാണെന്ന്. വളരെ വളരെ വലിയ മനുഷ്യൻ. ഇനി എനിക്ക് തലയുയർത്തി നടക്കാലോ. ഞാൻ പറഞ്ഞത് സത്യമായില്ലേ മോനെ? തറവാടിനും പെങ്ങന്മാർക്കും അനന്തരവർക്കും വേണ്ടി ജീവിച്ച എനിക്ക് ഒരു ദാമ്പത്യം ആവശ്യമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഒരു മകൻ, അതും ഇങ്ങനെ ശ്രേഷ്ഠനായ ഒരു മകൻ ഉണ്ടെന്നറിഞ്ഞിട്ടും എനിക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യമില്ലാതായി പോയല്ലോ. 70-ാമത്തെ വയസ്സിൽ സപ്തതി ആസന്നമായിരിക്കെ രഹസ്യബന്ധത്തിൽ എനിക്കൊരു മകൻ പിറന്നിരുന്നു എന്ന് ഞാൻ എങ്ങനെ പറയും? പയ്യാരത്ത് പത്മനാഭന്മാരെ സമൂഹം പുച്ഛിച്ചു തള്ളില്ലേ? തറവാട്ടിലെ എന്റെ കുടുംബാംഗങ്ങൾ മുഖത്ത് കാർക്കിച്ചു തുപ്പില്ലേ? പിന്നെ എന്റെ സൽപ്പേര്. അന്ന് എന്റെ അമ്മ പയ്യാരത്ത് പഠിക്കൽ വന്ന് നിറവേറെ ചൂണ്ടിക്കാട്ടി നിങ്ങളുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ പത്മനാഭന്മാരുടെ പേരും പ്രശസ്തിക്കുന്ന എവിടെ പോവായിരുന്നു? ചെയ്തില്ലല്ലോ. ആ സ്ത്രീയോടുള്ള കടപ്പാട് നിങ്ങൾക്ക് ജന്മം വീട്ടാൻ കഴിയൂ. വേണ്ട, ഈ അമ്മാമ്മയെ കുറിച്ച് ആലോചിച്ച് നോക്കുക. കാലിലൊരു മുള്ളിന്റെ പോറൽ പോലെ ഏൽപ്പിക്കാതെ ഒരു പാദരക്ഷ കണക്ക് കൂടെ നടക്കുന്നുണ്ടല്ലോ. ആ മനുഷ്യന്റെ പെങ്ങളല്ലേ? ഒരിക്കലെങ്കിലും ആ സ്ത്രീയെ കുറിച്ച് നിങ്ങൾ മനുഷ്യനോട് ചോദിച്ചിട്ടുണ്ടോ? ഒക്കെ ശരിയാ, കുറ്റം സമ്മതിക്കണു. എന്നാലും രാമനാഥ, ഞാനിതെങ്ങനെ പുറത്തു പറയും? നീ എന്റെ അവസ്ഥ മനസ്സിലാക്കണം. അതിനുള്ള വിവേകം നിനക്കുണ്ട്. എന്റെ അവസ്ഥ അങ്ങെന്താ മനസ്സിലാക്കാത്തത്? എന്നേക്കാ വലിയ വിവേകയല്ലേ? അങ്ങ് ഉണ്ട് നിറഞ്ഞവന, കണ്ടു മടുത്തവന, എല്ലാ സൗഭാഗ്യങ്ങളിലെയും കളിത്തട്ടിൽ വിരാജിക്കുന്നവൻ. ഞാനോ? അന്ന് 30 വയസ്സായ അനന്തരവൾക്ക് മാലയോഗം ഉണ്ടായതിന്റെ ആനന്ദം അങ്ങ് അനുഭവിക്കുമ്പോൾ 30 വയസ്സുകാരനായ മകന്റെ മനസ്സിൽ മാലയോഗമില്ലാതെ പിഴച്ചു പറ്റൊരു അമ്മയുടെ ചിത്രമായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിൽ ബികോം പാസ്സായ അനന്തരവൾക്ക് അങ്ങ് ലക്ഷങ്ങളുടെ മാരുതിക്കാർ വാഗ്ദാനം ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ മകനൊരു മാസത്തെ ഫീസിന് വേണ്ടി അടുക്കള പണിയെടുക്കുന്ന അമ്മയുടെ മുഖമായിരുന്നു. ഇതുവരെ സമൂഹം തന്തയില്ലാത്തവനെന്ന് വിളിച്ചു, കാർക്കിച്ചു തുപ്പി, സഹിച്ചു. തറവാട്ടിലെ കുട്ടികളും വിളിച്ചു, അതും സഹിച്ചു. അങ്ങയുടെ നാവിൽ നിന്നും അത് കേട്ടാ ഞാൻ സഹിക്കണോ? സർവജ്ഞനല്ലേ, പറയൂ. 100% തെറ്റ് എന്റേതാണ്. തിരുത്ത രാമനാഥ, നിനക്കും നിന്റെ അമ്മയ്ക്കും ജീവിക്കാനുള്ളതെല്ലാം ഞാൻ തരാം. നിങ്ങൾക്ക് ഞാനുണ്ടാവും. ആരും അറിയരുതല്ലേ? അമ്മമ്മ എന്താ പറഞ്ഞത്?
മകനാണെന്നറിയുമ്പോ വാരി പുണരും അഭിമാനിക്കും. ഇപ്പൊ എന്തുണ്ടായേ? മിനിറ്റിന് 100 വട്ടം ഭഗവത്ഗീതയിലെ സൂക്തങ്ങളും മഹാന്മാരുടെ വചനങ്ങളും മുതിർന്നു വീഴുന്ന നാവിന്ന് ഇത്ര ഹീനമായൊരു വാക്ക്. വീട്ടുകാർക്കും നാട്ടുകാർക്കും പണ്ഡിതനും മഹാനുമായ പയ്യാരത്ത് പത്തനാവന്നാർ വെറുതെ കള്ളം നാണയമാ. യു ആർ എ ഹിപ്പോക്രാറ്റ്. അരുത്, എന്നെങ്ങനെ വിളിക്കരുത്. നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കുന്നു. പരസ്യമായി നിന്നെ മകനായി അംഗീകരിച്ചാലുള്ള ഭവിഷ്യത്ത്. ആകാശം ഇടിഞ്ഞു വീഴുമൊന്നുമില്ല, പ്രളയം ഉണ്ടാവില്ല. ഇതെന്റെ മകനാണെന്ന് പത്മനാഭദാരി പറഞ്ഞ പ്രപഞ്ചത്തിന് യാതൊരു മാറ്റം ഉണ്ടാവില്ല. പകരം മൂടി വെച്ചൊരു സത്യം വയസ്സുകാലത്ത് തുറന്നു പറഞ്ഞതിന്റെ സംതൃപ്തിയെങ്കിലും ഉണ്ടാവും. ഇല്ല, ഞാനത് ചെയ്യില്ല. എന്റെ കുടുംബത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്. പൊന്നി മോനെ, രാമനാഥാദിന്റെ കാല് പിടിക്കാം. എന്നെ നിർബന്ധിക്കരുത്, അത് മാത്രം എന്നെ കൊണ്ട്. എനിക്ക് വേണമെങ്കിൽ വിളിച്ചു പറയാം, തെളിയിക്കാം അങ്ങ് എന്റെ അച്ഛനാണെന്ന്. പക്ഷെ 1000 വട്ടം ഞാൻ ഉറക്കെ വിളിച്ചു കൂവുന്നതിനേക്കാൾ വലുത് അങ്ങ് 1 വട്ടം പതുക്കെ പറയുന്നതാ. പറയിക്കും ഞാൻ. അങ്ങയുടെ ചൂടും ചൂരും കുശാഗ്ര ബുദ്ധിയും അതേപടി പകർന്നു കിട്ടിയിരിക്കുന്ന അങ്ങയുടെ ഒരേ ഒരു സന്തതിയെ പറയണേ. രാമനാഥൻ എന്റെ മകനാണെന്ന് നിങ്ങൾ പറയും. വീട്ടുകാരും നാട്ടുകാരും കേൾക്കെ, നിങ്ങളെ കൊണ്ട് ഞാനത് പറയിക്കും. അതുവരെ രാമനാഥൻ പയ്യാരത്ത് തന്നെ ഉണ്ടാവും. പറയാനുള്ളത് എന്താ വെച്ചാ കുടുംബയോഗത്തിൽ പറയുക, അല്ലാണ്ട് മുക്കിലും മൂലയിലും ഇരുന്ന് പെറുപെറുക്കല്ല വേണ്ടത്. എന്തേ, ആർക്കൊന്നും ഇല്ലേ? പരാതികൾ വല്യേട്ടന്റെ അടുത്ത് ബോധിപ്പിക്കാം. ഗോപു, നീ എന്താ ഒന്നും മിണ്ടാത്തെ? എനിക്ക് പറയാനുള്ളത് വല്യമ്മയുടെ ഒറ്റയ്ക്ക് പറഞ്ഞോളാം. ഓ, പിന്നെന്തിനാ കുടുംബയോഗം വിളിച്ചു കൂട്ടിയത്? ഇവര് നിർബന്ധിച്ചിട്ടാ വല്യേട്ടാ, ഇപ്പൊ ഒരെണ്ണത്തിന് ചത്തവും ചൂരും ഇല്ല. നമുക്കൊരു കാര്യം അങ്ങോട്ട് ബോധിപ്പിക്കാനുണ്ട്. കേൾക്കട്ടെ. രാത്രിയിലെ കഞ്ഞിക്ക് പകരം ചപ്പാത്തി മതി എന്നൊരു അഭിപ്രായം പൊന്തി വന്നിട്ടുണ്ട്. നോമ്പിന് ശക്തമായിട്ട് അങ്ങനെ തീർക്കണു. രാവിലെ നല്ല ശ്വാതനക്ക് കഞ്ഞി തന്നെയാ കേവം. താനവിടെ ഇരിക്കണോ കഞ്ഞി നമ്പൂതിരി? ഒരഭിപ്രായം പറയാച്ചാ. മനുഷ്യന് നാണം കെടുത്താൻ മിണ്ടാ ഇരിക്കണോ അവിടെ? നീ തുടങ്ങിയോ. ശങ്കരൻകുട്ടിക്ക് നാവില്ലേടാ. ഏയ്, ഗോവിന്ദൻകുട്ടിയാ എന്തോ എഴുന്നള്ളിക്കാനുണ്ടെന്ന് പറഞ്ഞത്. ഏയ്, ഞാനല്ല, ആരായണ്ണ. എനിക്കൊന്നും പറയാനില്ല. ശ്രീധരനെന്തോ? ഞങ്ങളെ 3 മക്കളാണ് സത്യം, എനിക്കൊരു പരാതിയില്ല. എന്നാൽ എനിക്കുണ്ട്. എന്റെ മാത്രമല്ല എല്ലാവരുടെയും അഭിപ്രായ. ഇവരുടെ വക്താവായിട്ട് ഞാൻ സംസാരിക്കുന്നേ ഉള്ളൂ. രാമനാഥൻ എന്തിനാ തറവാട്ടിലേക്ക് തിരിച്ചു വന്നതെന്ന് ഞങ്ങൾക്കറിയണം. ശംഖുമാവനും രാമനാഥനും തമ്മിലുള്ള ഒത്തുകളി തെളിയിക്കപ്പെട്ടിട്ടും പൂർവാധികം ശക്തിയോടെ അവൻ തറവാട്ടിലേക്ക് തിരിച്ചു വന്നു. ഇതിന് അമ്മാമ്മയുടെ മൗനാനുവാദമുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ട്. എന്താ കുഞ്ഞുലക്ഷ്മിക്ക് വല്ലതും? അല്ല, അവര് പറയണതിലും. ചോദിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. പത്മനാഭൻ നായര് കലക്കി. എല്ലാവരും നിശബ്ദരായിരിക്കുക. ഇനി ആർക്കൊക്കെ എന്തൊക്കെയാണ് അറിയേണ്ടത് ബോധിപ്പിക്കാം. എഴുതേണ്ട അവിടുന്ന് പയ്യാരത്തെ കാർന്നോരിക്കുന്ന കസേരയാ. ഒരല്പ നേരത്തേക്ക് ഞാനൊരു കുട്ടിക്കാരനോടായിക്കോട്ടെ. ഗോപി എന്നിവിടെ താമസിക്കില്ലാത്രേ, ഹോസ്റ്റലിലേക്ക് പോകാൻ പോണോ? അത്രക്കായോ? എന്നാലും ഒന്ന് കാണണമല്ലോ.